അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരി സഹോദരന്മാരെ, എന്തുകൊണ്ട് ഇസ്ലാം പങ്ക്തിയിലെ ഇന്നത്തെ ചോദ്യം, വിശുദ്ധ ഖുർആൻ ഒരു ശാസ്ത്ര ഗ്രന്ഥമാണോ? ഖുർആനിന് ശാസ്ത്രത്തോടുള്ള സമീപനം എന്താണ്? പോസിറ്റീവ് മീഡിയ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ ചോദ്യത്തിലൂന്നിയിരിക്കുന്ന ഏതാനും ചില വിഷയങ്ങളാണ്. നമുക്കറിയാവുന്ന പോലെ വിശുദ്ധ ഖുർആനിൻ്റെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് മനുഷ്യ സമൂഹത്തിൻ്റെ ധാർമ്മികതയിലൂന്നിയ മാർഗനിർദ്ദേശം നൽകുക എന്നുള്ളതാണ്. സത്യവും നീതിയും ധർമ്മവും പുലർത്തി സമാധാനപരമായിരിക്കുന്ന ജീവിതം നയിക്കാൻ ഒരു സമൂഹത്തെ പ്രാപ്തമാക്കുക എന്നതാണ് ഖുർആൻ നിർവഹിക്കുന്ന ഏറ്റവും വലിയ ദൗത്യം. അതിൻ്റെ അനന്തരമായി വരാനിരിക്കുന്ന പാരത്രിക ലോകത്ത് അവർക്ക് ശാശ്വതമായ ശാന്തിയും സമാധാനവും ലഭ്യമാവുക എന്നതുകൂടി അതിൻ്റെ ലക്ഷ്യമാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരു മാർഗദർശനം, ദൈവികമായ ഒരു ദർശനമാണ്, ഈ ഒരു ഗ്രന്ഥം ദൈവത്തിൻ്റെ ഗ്രന്ഥമാണ് എന്നൊക്കെ സ്വാഭാവികമായും ജനങ്ങൾ അംഗീകരിക്കണമെങ്കിൽ അവർക്ക് ഇത് അവതരിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിലെ സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അന്ന് ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു കൂട്ടം മനുഷ്യർക്ക് പറയാനോ പഠിപ്പിക്കുവാനോ സംസാരിക്കുവാനോ ഒന്നും കഴിയാത്ത ചില കാര്യങ്ങൾ സ്വാഭാവികമായി പറയേണ്ടി വരും. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഖുർആനിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നാണ് അതിലെ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രാഥമികമായി മനസ്സിലാക്കാനുള്ളത് അല്ലെങ്കിൽ പറയാനുള്ളത്. ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ധാർമ്മികത അതൊരു ദൈവിക ദർശനത്തിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാകണമെങ്കിൽ ഈ ഖുർആൻ എന്ന വേദഗ്രന്ഥം അത് ദൈവികമാണ് എന്ന് ബോധ്യമാവണം. ഒരു പ്രവാചകൻ കടന്നു വരുമ്പോൾ ആ പ്രവാചകനിലൂടെ പ്രകടമാകുന്ന അക്കാലത്തുള്ള ആളുകൾക്ക് പ്രാപ്യമല്ലാത്ത ചില അമാനുഷികമായിരിക്കുന്ന കാര്യങ്ങൾ, അതിലൂടെ ആ ഒരു പ്രവാചകത്വത്തെ ആളുകൾക്ക് അംഗീകരിക്കുവാനും ആ പ്രവാചകരിലൂടെ വന്നിരിക്കുന്ന വേദഗ്രന്ഥത്തെ അംഗീകരിക്കുവാനുമൊക്കെ സ്വാഭാവികമായും പ്രയാസമുണ്ടാവില്ല. എന്നാൽ പ്രവാചകർക്ക് ശേഷവും പ്രവാചകൻ വഴി വന്നിട്ടുള്ള വേദഗ്രന്ഥത്തെ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയണമെങ്കിൽ അവർക്ക് ആ ഒരു ഗ്രന്ഥത്തെ തന്നെ അത്ഭുതകരമായി കാണുവാനും ആ നിലക്ക് സമീപിക്കുവാനും സാധിക്കേണ്ടതുണ്ട്. അതിന് സഹായകമാകുന്ന ചില വിഷയങ്ങളാണ് ഖുർആനിൽ അതിൻ്റെ ധാർമ്മിക മൂല്യങ്ങൾക്കപ്പുറത്ത് പറഞ്ഞു വച്ചിരിക്കുന്ന മറ്റു ചില വിഷയങ്ങൾ. ആ അർത്ഥത്തിൽ ഖുർആനിൽ ചില ശാസ്ത്ര സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചരിത്ര പാഠഭാഗങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്, സാഹിത്യമുണ്ട്, മറ്റനേകം വിഷയങ്ങൾ ഖുർആൻ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വേണ്ടി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു വേദഗ്രന്ഥമല്ല. ശാസ്ത്രം പഠിപ്പിക്കുവാനോ ഒരു ശാസ്ത്ര ഗ്രന്ഥമെന്ന നിലയിലോ അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാനോ ഒന്നുമല്ല ഖുർആൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതും പഠിപ്പിക്കുന്നതും. മാത്രമല്ല, ശാസ്ത്രമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ കാലാകാലങ്ങളിലുള്ള പഠന ഗവേഷണങ്ങളുടെ ഒരു ഏരിയയാണ്. അങ്ങനെ പഠിക്കുവാനും ഗവേഷണം നടത്തുവാനും ആവശ്യപ്പെടുന്ന ഒട്ടനേകം സൂക്തങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. അതിൻ്റെ പ്രഥമ സൂക്തം മുതൽ ഒട്ടേറെ സ്ഥലങ്ങളിൽ മനുഷ്യൻ്റെ ബുദ്ധിയോടും ചിന്തയോടും ആലോചനാശേഷിയോടും സംവദിക്കുകയും അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഈ പ്രപഞ്ചത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ഇവിടെയുള്ള സൃഷ്ടി സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കണം, ആലോചിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഈ ഖുർആനിൽ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് ഇത് അവതരിപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ അവർക്ക് പരിചിതമല്ലാത്ത, പിൽക്കാലഘട്ടങ്ങളിൽ മാത്രം പറയാൻ കഴിയുന്ന, അക്കാലത്തുള്ള ആളുകൾക്ക് ഒരു നിലക്കും മനസ്സിലാക്കുവാനോ ഉൾക്കൊള്ളുവാനോ ഒരുപക്ഷെ കഴിയാത്ത വിധത്തിലുള്ള ചില വിഷയങ്ങൾ പറഞ്ഞു വച്ചിരിക്കും. ആ പറഞ്ഞു വച്ചത് നൂറ്റാണ്ടുകൾക്ക് പുറത്ത് മനുഷ്യൻ്റെ പഠന ഗവേഷണങ്ങൾ ആ വിഷയത്തിൽ വികസിച്ചു വരുമ്പോൾ ഇത് രണ്ടും താരതമ്യം ചെയ്തു പോകുമ്പോൾ ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കുന്ന കാര്യമാണ് 6-ാം നൂറ്റാണ്ടിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്ന് ഒരു പഠിതാവിന് കൃത്യമായി ബോധ്യമാകുന്ന വിധത്തിലുള്ള ചില വിഷയങ്ങളാണ് ശാസ്ത്രീയമായ മേഖലയിൽ ഖുർആൻ മുന്നോട്ട് വച്ചിട്ടുള്ളത്. അതിലേക്കുള്ള ഒരു വിരൽ ചൂണ്ടലാണ്
അതിലെ സൂറ ഫുസ്സിലത്തിലെ 53-ാമത്തെ വാക്യത്തിലൂടെ പറഞ്ഞു വെച്ചത് സനുരീഹിം ആയാത്തിന ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. ഈ വിശുദ്ധ ഖുർആൻ അത് സത്യമാണ്, സത്യസന്ധമാണ് എന്ന് ഏതൊരാൾക്കും ബോധ്യമാകത്തക്ക വിധം കാലങ്ങളായി അല്ലെങ്കിൽ വഴിയെ ഒട്ടേറെ ദൃഷ്ടാന്തങ്ങൾ, തെളിവുകൾ, അടയാളങ്ങൾ നമ്മുടേതായി ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളിലും അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരഘടനയിലും നാം നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു വെച്ചത്. അഥവാ അക്കാലത്ത് വേണ്ടത്ര ആളുകൾക്ക് മനസ്സിലായിട്ടില്ലാത്ത, ബോധ്യമായിട്ടില്ലാത്ത പല കാര്യങ്ങളും പിൽക്കാലത്തുള്ള പഠനങ്ങളുടെ, ഗവേഷണങ്ങളുടെ, ആലോചനകളുടെ ഭാഗമായി വരേണ്ടതുണ്ട് എന്നും അങ്ങനെ കണ്ടെത്തേണ്ടതുണ്ട് എന്നും ഖുർആൻ ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആഹ്വാനം ചെയ്യുന്നു. അതിൻ്റെ ഭാഗമാണ് ഈ പറഞ്ഞു വെച്ചത്. ഈ പ്രപഞ്ചത്തിന് മുഴുക്കെ നിങ്ങളുടെ ശരീരഘടനയിൽ വരെ വഴിയെ ഒട്ടേറെ ദൃഷ്ടാന്തങ്ങൾ ഞാൻ ഈ മനുഷ്യ സമൂഹത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായുള്ള ചില പരാമർശങ്ങളാണ് ഖുർആനിൻ്റെ പ്രഥമ അധ്യാപനത്തിലൂടെ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്ന ഭ്രൂണവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ. അക്കാലത്തുള്ള ആളുകൾക്ക് മനുഷ്യ സൃഷ്ടിപ്പിനെക്കുറിച്ച് അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റിലേക്ക് എത്തിച്ചേരാൻ ഒരിക്കലും കഴിയില്ല, ഒരിക്കലും സാധ്യമാകുകയുമില്ല. പക്ഷേ ഒന്നാമത്തെ വാക്യത്തിലെ അലക്ക് എന്ന പദത്തിന് അവർക്ക് അവരുടേതായിരിക്കുന്ന ചില ധാരണകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചേക്കാം. എന്നാൽ വ്യക്തമായ, കൃത്യമായ ഒരു അറിവിലേക്ക്, ഒരു ജ്ഞാനത്തിലേക്ക് പിൽക്കാലഘട്ടത്തിലെത്തുമ്പോൾ അലക്ക് എന്ന പദം എത്രമാത്രം ആപ്റ്റാണ് എന്നുള്ളത് നമുക്ക് ബോധ്യമാവുകയും ചെയ്യും. ആ ഒരു സൃഷ്ടിപ്പിനെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞു വെക്കുന്നത്, മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ പ്രഥമഘട്ടമായ അല്ലെങ്കിൽ ഈ ഓരോ മനുഷ്യൻ്റെയും ജനനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രഥമഘട്ടത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ അവിടെ എടുത്തു പറഞ്ഞിരിക്കുന്ന നുത്തുഫത്തുൻ അംഷാജ് എന്ന പ്രയോഗം, ഇന്ന ഖലഖനൽ ഇൻസാന മിൻ നുത്തുഫത്തിൻ അംഷാജിൻ എന്ന് തുടങ്ങുന്ന ആ ഒരു പ്രയോഗം, മനുഷ്യൻ സിക്താണ്ഡത്തിലൂടെ അല്ലെങ്കിൽ സങ്കരിതമായിരിക്കുന്ന ബീജത്തിലൂടെയാണ് നാം അവനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റിനെക്കുറിച്ച് ആലോചിക്കുവാൻ പോലും ഓർത്തെടുക്കുവാൻ പോലും കഴിയുന്ന ഒരു അറിവിലേക്ക് ആ കാലഘട്ടത്തിലെ സമൂഹം എത്തിയിട്ടില്ല. വളരെ ഇപ്പുറത്ത് ഈ 20-ാം നൂറ്റാണ്ടിൻ്റെ കാലഘട്ടത്തിലൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പകുതിക്കൊക്കെയാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ശാസ്ത്രലോകത്തിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനും പഠിപ്പിക്കുവാനും സാധിച്ചത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഖുർആനിലൂടെ കാണാൻ കഴിയും. ഇപ്പോൾ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ, പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് നമ്മൾ പഠിക്കേണ്ടതാണ്, നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നമ്മൾ കണ്ടെത്തേണ്ടതാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ നമ്മളങ്ങനെ കണ്ടെത്തി മനസ്സിലാക്കി വരുന്ന ചില വിഷയങ്ങൾ ഖുർആനുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇവിഷയകമായുള്ള ചില പരാമർശങ്ങൾ അക്കാലഘട്ടത്തിലെ പറഞ്ഞു വെച്ചതായി ഖുർആനിലൂടെ കണ്ടെത്താൻ കഴിയും. അതിൻ്റെ ഭാഗമാണ് അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർള കാനത റത്ഖൻ ഫഫതഖ്നാഹുമ എന്ന് തുടങ്ങിയിരിക്കുന്ന വാക്യത്തിലൂടെയൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ പ്രപഞ്ചം അത് മുഴുക്കെ ഒന്നിച്ചു ചേർന്ന് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു എന്നും നാം ആകുന്നു അഥവാ ദൈവമാകുന്നു അതിനെ വേർപ്പെടുത്തിയത് എന്നുമുള്ള കാര്യം സത്യനിഷേധികൾ കാണുന്നില്ലയോ, അറിയുന്നില്ലയോ, മനസ്സിലാക്കുന്നില്ലയോ എന്ന ചോദ്യത്തിലൂടെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന വിഷയവും യഥാർത്ഥത്തിൽ ആ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഉപരിലോകത്തെക്കുറിച്ച്, ആകാശലോകത്തെക്കുറിച്ചൊക്കെ ഖുർആൻ പറഞ്ഞു വച്ചിരിക്കുന്ന മറ്റു ചില വാക്യങ്ങൾ, വസ്സമാഅ ബനൈനാഹ ബിഐദിൻ വഇന്നാ ലമൂസിഊൻ, ഈ ഉപരിലോകത്തെ നാമാണ് നമ്മുടെ കരങ്ങൾ കൊണ്ട്, നമ്മുടെ ശക്തി കൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നത്, സംവിധാനിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. നാം അതിനെ വികസിപ്പിച്ചെടുക്കുന്നവനാകുന്നു. പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു പഠനത്തിലേക്ക് ആധുനിക കാലഘട്ടത്തിൽ മാത്രമാണ് മനുഷ്യനെത്തുന്നത്. പക്ഷേ 6-ാം നൂറ്റാണ്ടിലെ അറബികൾക്ക് പരിചിതമല്ലാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഈ കാര്യത്തിലൂടെ ഖുർആനിൻ്റെ അജയ്യത, അതിൻ്റെ ശാസ്ത്രീയത, അതോടൊപ്പം അത് ദൈവികമായിരിക്കുന്ന ഗ്രന്ഥമാണ് എന്നുള്ള തിരിച്ചറിവ് ഒന്നുകൂടി ബോധ്യമാക്കുന്ന തരത്തിലാണ് കാര്യങ്ങളുള്ളത് എന്ന് നമുക്ക് ബോധ്യമാകും. ഇങ്ങനെയുള്ള പല ഉദാഹരണങ്ങളും, ഒരൊറ്റ ഉദാഹരണം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാം. 25-ാം അധ്യായം സൂറത്ത് ഫുർഖാനിലെ 53-ാമത്തെ വാക്യം നമുക്ക് സുപരിതമാണ്. വഹുവല്ലദീ മറജൽ ബഹറൈൻ ഹാദാ അദബുൻ ഫുറാത്ത് വഹാദാ മിൽഹുൻ ഉജാജ് വജഅല ബൈനഹുമാ ബർസഖൻ വഹിജ്റൻ മഹ്ജൂറ. ഖുർആൻ്റെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു പ്രയോഗം സൂറത്തുർ റഹ്മാനിലും ഇതിനോട് സമാനമായിരിക്കുന്ന ഒരു സൂക്തം കാണാൻ കഴിയും. ഇവിടെ പറഞ്ഞു വച്ചിരിക്കുന്നത് 2 ജലാശയങ്ങളെ സ്വതന്ത്രമായി ഒഴുകാൻ വിട്ടവനാകുന്നു അവൻ. 2 ജലാശയങ്ങളെ സ്വതന്ത്രമായി ഒഴുകാൻ വിട്ടു. ഒന്ന് സ്വച്ഛമായ ശുദ്ധജലം, മറ്റൊന്ന് അരോചകമായി തോന്നുന്ന ഉപ്പുവെള്ളവും. അങ്ങനെ 2 ജലാശയങ്ങൾ ഒരുമിച്ചൊന്നായി ഒട്ടിച്ചേർന്ന് ഒഴുകുന്നു.
പക്ഷേ അവ രണ്ടിനുമിടയിൽ ഒരു മറയും ശക്തിയായ ഒരു തടസ്സവും അവൻ ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഈ പുഴ ഒഴുകിയിട്ടിങ്ങനെ കടലിലേക്ക് എത്തുമ്പോൾ ഒരു പുഴയിലൂടെ വരുന്നത് ശുദ്ധജലമാണ്, കടലുള്ളത് ഉപ്പ് ജലമാണ്. പക്ഷെ എന്തു ചെയ്യും? അത് രണ്ടും തമ്മിൽ കൂടിക്കലരും കൂടിച്ചേരും. എന്നാൽ ഇവിടെ പറയുന്നത് കൂടിക്കലരാതെ കൂടിച്ചേരാതെ എന്നാൽ ഒട്ടി നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ സ്വതന്ത്രമായി ഒഴുകുന്ന വിധത്തിലുള്ള രണ്ട് സമുദ്രം എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. വഹുവല്ലദീ മറജൽ ബഹറൈൻ, രണ്ട് സമുദ്രങ്ങളെ അങ്ങനെ സ്വതന്ത്രമായി ഒഴുകാൻ വിട്ടവൻ. അങ്ങനെ പറഞ്ഞു വച്ചിരിക്കുന്ന ആ ഒരു കാര്യം ഇത് പറയുന്ന കാലത്ത് അറബികൾക്ക് അല്ലെങ്കിൽ പിന്നെ അവിടെ പ്രവാചകർക്കോ സ്വഹാബികൾക്കോ ആർക്കും ഇങ്ങനെ വിഷയത്തെക്കുറിച്ച് ഒരു ധാരണ പോലും ഇല്ല എന്നുള്ള വസ്തുതയാണ്. പിൽക്കാലഘട്ടത്തിൽ ഈ അടുത്ത കാലത്ത് ആധുനിക കാലഘട്ടത്തിലാണ് പിന്നെ മെഡിറ്ററേനിയൻ സീയിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നതും നമ്മളതിൻ്റെ പഠനങ്ങളിലേക്ക് കുറച്ചുകൂടി ആഴത്തിലങ്ങ് ചെന്നു നമുക്കത് മനസ്സിലാവും. രണ്ട് ജലാശയങ്ങൾ ഒരുമിച്ചൊഴുകുന്നു, പക്ഷേ അവ തമ്മിൽ കൂടിച്ചേർന്നില്ല. അതിനിടയിൽ മനുഷ്യന് നേർക്ക് നേരെ കാണാൻ കഴിയാത്തൊരു മറയും ശക്തമായിരിക്കുന്നൊരു തടസ്സവും സൃഷ്ടിച്ചിരിക്കുന്നു എന്നുകൂടി പടശ്ശറബ് പറഞ്ഞു വെക്കുന്നുണ്ട്. അത് വസ്തുതാപരമാണ് എന്നുള്ളത് നമുക്ക് സമീപകാലത്തെ പഠനങ്ങളുടെ ബോധ്യമാകുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വിഷയങ്ങൾ ഖുർആൻ എന്ന് പറഞ്ഞു വെച്ചു. പിൽക്കാലഘട്ടത്തിൽ വരുന്ന ആളുകൾക്കും ഈ ഖുർആൻ ദൈവികമാണ്, ഇത് പിന്നെ മുഹമ്മദി എന്ന് പറയുന്ന കേവലം ഒരു മനുഷ്യൻ്റെ സൃഷ്ടിയല്ല, അങ്ങനെ ഒരാൾക്ക് എഴുതിയുണ്ടാക്കുവാനോ അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കുവാനോ പറ്റുന്നൊരു വിഷയമല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ എല്ലാ കാലത്തും കടന്നു വരുന്ന ആളുകൾക്ക് ദൈവത്തെ മനസ്സിലാക്കുവാനും ദൈവത്തിൻ്റെ മാർഗദർശനം ഉൾക്കൊള്ളുവാനും എന്നിട്ട് ശരിയായ പാന്താവിലൂടെ സഞ്ചരിക്കുവാനും വേണ്ടി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ലോകാവസാനം വരെയുള്ള മനുഷ്യർക്കുള്ള മാർഗദർശനമായിരിക്കുന്ന ഈ വിശുദ്ധ ഖുർആൻ ദൈവികമാണ് എന്ന് ബോധ്യമാകുവാൻ വേണ്ടിയുള്ള ചില അടയാളങ്ങൾ എന്ന നിലക്കാണ് ചില കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വെച്ചത്. അത് പിൽക്കാലഘട്ടങ്ങളിൽ ഓരോ പിന്നെ സമൂഹത്തിൻ്റെ പഠന ഗവേഷണങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കണ്ടെത്തുക സ്വാഭാവികം മാത്രമാണ്. അങ്ങനെ കണ്ടെത്തുമ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഇസ്ലാം സത്യമാണ് എന്നും വിശുദ്ധ ഖുർആൻ യാഥാർത്ഥ്യമാണ് എന്നും മനസ്സിലാക്കി ഇതിലേക്ക് കടന്നു വന്നിരിക്കുന്ന പിന്നെ വലിയ വലിയ ചിന്തകന്മാരെയും സയൻറ്റിസ്റ്റുകളെയും ഒക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആകത്തുക ഖുർആൻ ഒരു ശാസ്ത്ര ഗ്രന്ഥമല്ല, അല്ലെങ്കിൽ ശാസ്ത്രം പഠിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഗ്രന്ഥമല്ല. എന്നാൽ ഖുർആന് ശാസ്ത്രത്തോടുള്ള സമീപനം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പഠന ഗവേഷണങ്ങൾക്ക് ഏറെ പ്രോത്സാഹനം നൽകുകയും ആഹ്വാനം നടത്തുകയും ചെയ്തിരിക്കുന്ന ഒരു ഗ്രന്ഥമെന്ന നിലയിൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സയൻറ്റിഫിക് എവിഡൻസ് എന്തെല്ലാമുണ്ടോ അവയിൽ ഒന്നിനോടും ഖുർആൻ വിരുദ്ധ ചേരി നിൽക്കുന്നില്ല, വിയോജിക്കുന്നില്ല എന്ന് മാത്രമല്ല അവയെ മുഴുവനും അംഗീകരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഖുർആനിലൂടെ പരിശോധിച്ചാൽ മനസ്സിലാവുക. ഇക്കാലമത്രയും ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുള്ള വസ്തുതാപരമായിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളോട് വിശുദ്ധ ഖുർആൻ ഒരിക്കലും പുറംതിരിഞ്ഞ് നിൽക്കുന്നില്ല, അങ്ങനെ നിൽക്കുകയുമില്ല. അഥവാ തെളിയിക്കപ്പെട്ട ശാസ്ത്രം ഖുർആന് വിരുദ്ധമായി ഒരിക്കലും വരാറില്ല, ഖുർആൻ തെളിയിക്കപ്പെട്ട ശാസ്ത്രത്തിന് വിരുദ്ധമായും വരാറില്ല. ഇതാണ് വസ്തുത. ആ നിലക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുകയും എന്നിട്ട് ഇവിടെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഓരോ കാലഘട്ടത്തിലെ ആളുകൾക്ക് പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള വഴിയടയാളങ്ങളായി ചില കാര്യങ്ങൾ ഖുർആൻ പറഞ്ഞു വെക്കുന്നു എന്നേയുള്ളൂ. മറിച്ച് ഖുർആൻ ഒരു ശാസ്ത്ര ഗ്രന്ഥമാണ് എന്ന് കരുതേണ്ടതില്ല, എന്നാൽ ഖുർആൻ ശാസ്ത്രവിരുദ്ധ ഗ്രന്ഥമാണ് എന്നും കരുതേണ്ടതില്ല. മറിച്ച് ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ തെളിയിക്കപ്പെട്ട എല്ലാ ശാസ്ത്ര സത്യങ്ങളെയും അംഗീകരിക്കുകയും കൂടുതൽ കൂടുതൽ പഠിക്കുവാനും അതുപോലെ കണ്ടെത്തുവാനും ആവശ്യപ്പെടുകയും അതിലൂടെയൊക്കെ തന്നെ ദൈവികമായിരിക്കുന്ന അടയാളങ്ങളെ ബോധ്യപ്പെട്ട് യഥാർത്ഥ ദൈവവിശ്വാസം ഉൾക്കൊണ്ട് ശരിയായ പാന്താവിൽ സഞ്ചരിക്കാൻ മനുഷ്യ സമൂഹത്തെ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് ഖുർആനിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന അതിൻ്റെ വിഷയം, അതിൻ്റെ മേഖല. ആ തലത്തിലാണ് പോകുന്നത്. അങ്ങനെയാകുമ്പോൾ ധാർമ്മികതയിലൂന്നിയ സദാചാര മൂല്യങ്ങളിലൂന്നിയ നന്മയിലൂന്നിയിരിക്കുന്ന നീതിബോധം ഉൾക്കൊള്ളുന്ന ഒരു ശരിയായ ജീവിതത്തിലേക്ക് എത്തിച്ചേരുവാൻ ഏതൊരു മനുഷ്യനും കഴിയും. അവർക്കാകുന്നു ഈ ഐഹിക ജീവിതത്തിലും ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവുക. സ്വാഭാവികമായും പാരത്രിക ലോകത്തെയും സമാധാന ജീവിതം അവർക്കാണ് സ്വായത്തമാക്കുവാൻ കഴിയുക. അതിനാണ് സാധിക്കേണ്ടത്, അതിനാണ് ശ്രമിക്കേണ്ടത്. പടച്ചതമ്പുരാൻ നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.